മിഷനിൽ എത്രമാത്രം അഴുക്കാണെന്ന് നോക്കിയേ. ആ സൈഡുള്ള വേസ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും വാഷിംഗ് മെഷീൻ നന്നായി ക്ലീൻ ചെയ്തിട്ട് വെക്കണം. അല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള സ്കിൻ പ്രോബ്ലംസും വരും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പുറമെയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് വെക്കാം, പക്ഷേ അകത്ത് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ആ നനവൊക്കെ ഉണ്ടാവില്ലേ, ഡ്രസ്സിൽ നിന്ന് വരുന്ന ബാക്ടീരിയയും ഫംഗസുകളൊക്കെ പെട്ടെന്ന് വളരും ആ നനവ് കാരണം. ഇങ്ങനെ ചെയ്താൽ നമ്മൾ വാഷിംഗ് മെഷീനും ഡ്രസ്സും ഒക്കെ പൂർണ്ണമായിട്ട് വൃത്തിയായിരിക്കും. പല സ്കിൻ പ്രോബ്ലംസും തടയാനും പറ്റും. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്ത ആളാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്.